നമ്മള് 21 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു 90 കോഴിയെയും ഒരു 60 കോഴിയും അടവച്ചതിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മള് കുഞ്ഞു വിരിഞ്ഞു തുടങ്ങിയാല് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതിനനുസരിച്ച് ഇന്ന് 21 ദിവസമാണ് വിരിഞ്ഞോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതേ വിരിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ഇതിൽ കാണാണ്ട് എത്രണ്ണം വിരിഞ്ഞു എന്നുള്ളത് നോക്കാം, എടുത്തു നോക്കാം. ഓക്കെ, രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിന്റെ മുട്ടത്തോടൊന്ന് എടുത്ത് മാറ്റണം കേട്ടോ. മുട്ടത്തോട് എവിടെ കാണാലല്ലോ, മുട്ടത്തോട് അവിടെ പോയി. ഓക്കെ, അത് ആ കോഴി എടുത്തപ്പോ മുട്ടത്തോടെ അതിന്റെ പുറകെ പോകുന്നതാണ്. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞിട്ടുള്ളത്. നമുക്കിനി ആ 60 കോഴിയിൽ വല്ലതും വിരിഞ്ഞോ നോക്കാം. അതിൽ സൈഡിലൊന്ന് കൊത്തുകൊണ്ട് കാണാനുണ്ട്. ഇല്ല, ഇവിടെ ഒന്നും വിരിഞ്ഞിട്ടില്ല. പക്ഷെ മുട്ടകളൊക്കെ കൊത്തുകൊണ്ടുണ്ട് കേട്ടോ. ഒരുവിധം മുട്ടകളൊക്കെ ഇതേണ്ടോ, അതൊക്കെ കൊത്തുകൊണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഇനിയിപ്പോ നമ്മൾ അധികം ശല്യം ചെയ്യുന്നത് ശരിയല്ല, മുഴുവൻ വിരിഞ്ഞിട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പൊ നമ്മള് വിഷ്വല് ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു വിഷ്വല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അതെ, നമ്മുടെ കോഴികളെ അടവച്ചിരുന്നത് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് നമ്മൾ ആ വീഡിയോ കാണിച്ച സമയത്ത്, അത് 90 കോഴിയും 60 കോഴിയും അടവയ്ക്കുന്ന ഒരു വീഡിയോ കാണിച്ച സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു വിരിഞ്ഞിറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ കാണിക്കണം, അവർക്ക് കൊടുക്കുന്ന തീറ്റകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഒരു പൂവനാണ് കേട്ടോ പുറകിലുള്ളത്. അപ്പൊ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മള് 60 കോഴിയും 90 കോഴിയും അടവയ്ക്കുന്നതും അതിന്റെ മുട്ട വിരിയുമോ എന്നുള്ളത് കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നതും ഒക്കെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുറകുന്ന ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ വീഡിയോയുടെ ഒക്കെ ലിങ്ക് ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പൊ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതുമായിട്ട് ഈ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, അല്ലെങ്കിൽ ദേ ഇവനെ ഇവിടെ നിന്ന് കോയും കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യത്തെ വിഷ്വലിൽ കണ്ടിട്ടുണ്ടാവും, കോഴികൾ വിരിഞ്ഞു തുടങ്ങിയ ഒരു വിഷ്വല് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് രണ്ട് കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞിരുന്നത്. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ ഇതേ എല്ലാം വിരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ കോഴിക്ക് വിരിഞ്ഞിട്ടില്ലാത്ത, ഇനി വിരിഞ്ഞിട്ടില്ലാത്ത ഒരു 3 മുട്ടകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇനി വിരിയാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും ഈ കോഴിക്ക് അത് വെച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇതേ ഈ കോഴിയിലെ താഴത്തേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ആദ്യത്തെ വിഷ്വലിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മള് കോഴി മുട്ട കൊത്തുകൊണ്ട സമയത്ത് പലരും ചോദിക്കാറുണ്ട്, അവിടെ വെച്ച കോഴിക്ക് മുട്ട കൊത്തുകൊണ്ടിട്ടുണ്ട്, അത് 1 മണിക്കൂറായി, അല്ലെങ്കിൽ 1.5 മണിക്കൂറായി, 2 മണിക്കൂറായി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി എടുത്തു നോക്കുന്നുണ്ട്, അത് വിരിയുന്നില്ല. എന്താണ് അത് വിരിയാത്തത്, നമ്മൾ പൊട്ടിച്ചു കൊടുക്കണോ? അങ്ങനെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മൾ വിരിയുന്ന ആ സമയത്ത്, അവസാനത്തെ ആ സമയത്താണ് ഇവർക്ക് ഏറ്റവും ചൂടും നമ്മുടെ കോഴിയുടെ ശരീര ഊഷ്മാവൊക്കെ കറക്റ്റായിട്ട് മുട്ടയിലേക്ക് ലഭിക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി കോഴിയെ എടുത്തു നോക്കുന്നത് അത് വിരിയുന്നതിൽ തന്നെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പലരും കൊത്തുകൊണ്ട് മുട്ട വിരിഞ്ഞില്ല, എന്താണത്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നത് തന്നെയാണ് ആ വിരിയാത്തതിന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ മുട്ട കൊത്തുകൊണ്ടത് പൊട്ടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് തനിയെ വിരിഞ്ഞോളും. പിന്നെ പലരും ചോദിക്കാറുണ്ട്, ഇങ്ക് വേണ്ടതിലുള്ള മുട്ട എങ്ങനെയാണ് വിരിയുന്നത്? നമ്മൾ സാധാരണ കോഴി അടവച്ച കോഴിയല്ലേ മുട്ട കൊത്തി പൊട്ടിക്കുന്നത്, അപ്പൊ ഇങ്ക് വേണ്ടതിൽ എങ്ങനെ വിരിയുക എന്നുള്ളത് അപൂർവം ചില ആളുകൾക്ക് ഇപ്പോഴും ഒരു സംശയമാണ്. നമ്മള് കോഴിയല്ല വിരിയുന്ന മുട്ടകൾ കൊത്തി പൊട്ടിക്കുന്നത്, മുട്ടയ്ക്കുള്ളിൽ നിന്ന് കുഞ്ഞാണ് ആ മുട്ട പൊട്ടിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മളത് പറഞ്ഞു കൊടുത്താൽ ഏ അങ്ങനെയൊന്നുമല്ല എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് സംസാരിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. അപ്പൊ ഞാനത് ഇതിന്റെ കൂട്ടത്തിൽ സൂചിപ്പിച്ചെന്ന് മാത്രം. നമുക്ക് ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് നോക്കാം. വേണ്ട, അപ്പൊ ഇത് രണ്ട് കോഴിക്കും കൂടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. രണ്ട് കോഴിക്കും കൂടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതിലേതേ നെഗറ്റ് നെക്ക് ഉണ്ട്. ബാക്കി നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നെഗറ്റ് നെക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്നുണ്ടാവും.
അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ വിടാം, കോഴിയെ വിടാം. കോഴിക്ക് കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടട്ടെ. അപ്പോൾ ആ കോഴികള് അവിടെ ഇരിപ്പുണ്ട്. ബാലൻസറും മൂന്ന് മുട്ടകളെ വിരിയാനുള്ളൂ, അത് ഇവിടെ ഉണ്ട്. എന്തായാലും ആ കോഴിയെയും അതിന്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളെയും ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഒരു ഷീറ്റ് വെച്ചിട്ട് അങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ്. നമ്മൾ കോഴികളെ വിടുമ്പോൾ ഇങ്ങനെ ഷീറ്റൊന്നും വെച്ച് കവർ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഇങ്ങനെ വെച്ചത് എന്താണെന്ന് വെച്ചാല് ഇത് ഞാൻ പറഞ്ഞല്ലോ വിറകുപുരയാണ്. അപ്പൊ ഇതിന്റെ അടിവശത്തേക്ക് കുഞ്ഞുങ്ങൾ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സൂമിംഗ് പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു ഇരുട്ട് പോലെയുള്ള സ്ഥലമാണ്. നമ്മള് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി. അപ്പൊ ബൾബ് ഓൺ ആയിട്ടില്ല. ഞാൻ ഇവിടെ ടോർച്ചിലെ എമർജൻസി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് ആ കോഴിയെയും അമ്മക്കോഴിയെയും കുഞ്ഞുങ്ങളെ നമുക്കത് ഇങ്ങോട്ട് മാറ്റാം. അവർക്ക് തീറ്റയും വെള്ളമൊക്കെ ഇവിടെ തന്നെയാണ് വെച്ചു കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ലിറ്റർ സംവിധാനങ്ങളൊന്നും ഇടേണ്ട കാര്യമില്ല. കാരണം അമ്മക്കോഴിയുടെ കൂടെ തന്നെയാണ് അതിനെ വിടുന്നത്. ലിറ്റർ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെയും കോഴിയും കൂടെ പുറത്തേക്ക് വിടും. അപ്പൊ പിന്നെ ഇവിടെ ലിറ്റർ ഒന്നും ഇട്ട് കൊടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇട്ട് കൊടുത്തത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ലിറ്റർ ഡയറക്റ്റ് ഇട്ട് കൊടുത്താലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാല് ആ കുഞ്ഞുങ്ങള് അത് ആ ലിറ്ററിന്റെ അംശങ്ങൾ കൊത്തി തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതാവുമ്പോ നന്നായിട്ട് അടിച്ചു വാരിയിട്ടുള്ള സിമെന്റ് ഇട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ കോഴിയുടെ ചൂട് കറക്റ്റായിട്ട് ഇവിടുന്ന് കിട്ടിക്കോളും. നമ്മൾ ഒരു രണ്ട് പാത്രത്തില് തീറ്റയും വെള്ളമൊക്കെ വെച്ചു കൊടുക്കും. അപ്പൊ നമുക്ക് ആ കോഴിയും കുഞ്ഞുങ്ങളെയും ഇങ്ങോട്ടൊന്ന് മാറ്റാം. അപ്പൊ നമ്മളിത് ഇവിടെ തീറ്റ റെഡിയാക്കിയിട്ടുണ്ട്. ഈ തീറ്റ എന്ന് പറഞ്ഞാല് നമുക്കതില് നോക്കുമ്പോ കാണാൻ കഴിയും, ഗോതമ്പ്, അരി, ചോളം ഇത് മൂന്നും പൊടിച്ചിട്ടുള്ള തീറ്റയാണ്. പിന്നെ അതിന്റെ കൂടെ വളരെ ചെറിയ തോതിൽ സ്റ്റാർട്ടർ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിവിടെ വെള്ളം വെച്ചു കൊടുത്തിട്ടുണ്ട്. പുറകില് പശു കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്ഷമിക്കണം, കാരണം എന്താ വെച്ചാല് നമ്മുടെ തൊഴുത്തിന്റെ തൊട്ടിപ്പുറത്താണ് വിറകുപുര. വിറകുപുരയിലാണ് കോഴിയെ അടവച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് പശുവിന്റെ ശബ്ദം കേൾക്കുന്നത്, ക്ഷമിക്കുക. അപ്പൊ നമ്മളിതേ വെള്ളം നമ്മുടെ കിണറിലെ വെള്ളമാണ്. അതൊന്ന് തിളപ്പിച്ചാറിയ വെള്ളമാണ്. ആദ്യത്തെ തവണ കൊടുക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണമെന്നില്ല. അടുത്ത സമയം അടുത്ത ഈ വെള്ളം മാറ്റി അടുത്ത വെള്ളം കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ അതേ നമുക്ക് അതെ കുഞ്ഞുങ്ങളൊക്കെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പൊ ആ കുഞ്ഞുങ്ങളെയും കോഴിയും ഇവിടേക്ക് എടുത്തു മാറ്റാം. അപ്പൊ അതെ കോഴിയും കുഞ്ഞുങ്ങളെയും ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇതാ ചെറുതായിട്ട് തീറ്റ എടുത്ത് തുടങ്ങി. ഓക്കെ. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞിട്ടാണ് അവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കേണ്ടത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു 24 മണിക്കൂർ വരെയുള്ള കേട്ടോ, ഡോക്ടർമാരൊക്കെ പറയുന്നത് ഒരു 48 മണിക്കൂർ വരെ അവർക്ക് വേണ്ട ഭക്ഷണവും അവർക്ക് വേണ്ട ഊർജ്ജവും ഒക്കെ മുട്ടയിൽ നിന്ന് തന്നെ വിരിയുന്നതിന് മുമ്പ് അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കുറച്ച് വൈകിട്ട് തീറ്റ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വെള്ളമൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ അവരുടെ തീറ്റ എടുക്കുന്നുണ്ട്. ഇതില് നേക്കടിനൊക്കെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ 28 മുട്ടയാണ് വിരിയിക്കാനായിട്ട് വെച്ചിരുന്നത്. നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിലെ ഒരു 10 മുട്ടകൾ മാറ്റേണ്ടി വന്നു. അതായത് ഭ്രൂണം ഇല്ലാത്ത പൂവൻ ക്ലോസ് ആവാത്ത മുട്ടകളായിരുന്നു. നമ്മൾ ഇതിൽ വെക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു അസീൽ നാടൻ ക്ലോസ് ആയിട്ടുള്ള മുട്ടകൾ ഇതിനകത്ത് വെക്കുന്നുണ്ട് എന്നുള്ളത്. നിർഭാഗ്യവശാൽ നമ്മൾ മാറ്റിയ 10 മുട്ടകളും അസീൽ മുട്ടകളായിരുന്നു, പൂവൻ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള 18 മുട്ടകളാണ് വിരിയിക്കാനായിട്ട് വെച്ചത്. ഇവിടെ 15 കുഞ്ഞുങ്ങളുണ്ട്. 3 മുട്ടകൾ നമ്മൾ മറ്റേ 60-ാം കോഴിക്ക് അവിടെ ആ കോഴിയുടെ താഴെ വെച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നമുക്ക് വിരിയോ ഇല്ലയോ നോക്കാം. കൊത്തൊന്നും കൊണ്ടിട്ടില്ല, ഒരെണ്ണത്തിനെ കൊത്തു കൊണ്ടിട്ടുള്ളൂ, ഒരു മുട്ടയ്ക്ക് കൊത്തു കൊണ്ടിട്ടുള്ളൂ. വിരിയോ ഇല്ലയോ അറിയില്ല, നോക്കാം. അപ്പൊ നമ്മളിത് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടല്ലോ, നമ്മുടെ കോഴികള് വിരിഞ്ഞിറങ്ങിയ കോഴിയും കുഞ്ഞുങ്ങളൊക്കെ കണ്ടല്ലോ.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.